ഹലോ, നമുക്കൊരു ബീഫ് ഡ്രൈ ഫ്രൈ പോലത്തെ ഒരു ചൈനീസ് ഡിഷ് ഉണ്ടാക്കാം. അതിനായിട്ട് ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നൈസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ, പിന്നെ കുറച്ച് പെപ്പറിക്ക പൗഡർ, അതായത് നമ്മുടെ നല്ല മുളക് പൊടി, നല്ല കളർ ഉണ്ടാവും പക്ഷേ എരിവ് കുറവായിരിക്കും അത്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കോൺഫ്ലവർ ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഉപ്പെല്ലാം നോക്കി പിന്നെ ഓയിലെല്ലാം ആവശ്യത്തിന് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് എല്ലായിടത്തും പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്യണം. കുറച്ചധികം നേരം എടുത്ത് മിക്സ് ചെയ്യുക. എല്ലായിടത്തും നന്നായി കോട്ടിങ് ആയിന്ന് കാണുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കണം. കണ്ടോ, ഇതുപോലെ ആവണം. കണ്ടോ, കോട്ടിങ് എല്ലായിടത്തും ആയിട്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും ആയി. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി നന്നായി ഒന്ന് കുനുകുന അരിയണം. പിന്നെ ഒനിയൻ വേണം, അതുപോലെ അരിഞ്ഞു വയ്ക്കുക. പിന്നെ നമ്മളൊരു പാൻ വയ്ക്കുക, അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുക. പിന്നെ നമ്മൾ ഈ ബീഫ് എടുത്ത് നമ്മൾ വറുത്തെടുക്കണം. ചെറുതായി കുഞ്ഞി ഫ്ലെയിമിൽ അത് വറുത്തെടുക്കണം. ബീഫ് ആകുമ്പോൾ വെവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായി മൊരിയിച്ച് വറുത്തെടുക്കണം. അങ്ങനെ മറച്ചിട്ടും തിരിച്ചിട്ടും നന്നായി ഇളക്കിയും നമ്മളിങ്ങനെ അത് വറുത്തെടുക്കണം. കുറച്ച് നേരം എടുക്കും അത് വറുത്തെടുക്കാൻ. എന്നിട്ട് അത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, ഇങ്ങനെ പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമ്മൾ ആ ഓയിലിൽ തന്നെ ഈ വെളുത്തുള്ളി അരിഞ്ഞത് നന്നായിട്ട് മൂപ്പിക്കണം. നന്നായി മൂപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ ഒനിയൻ ഇട്ടിട്ട് മൂപ്പിക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബീഫ് ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായി വേവിക്കണം. ഈ ഒനിയനൊക്കെ ഒരു സോഗി ആവണ പരുവം വരെ നമ്മളത് വേവിക്കണം. പിന്നെ അതിലോട്ട് കുറച്ച് സോയ സോസ് കുറച്ച് ഒഴിക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ അവർ പറയുന്നുണ്ട് കുറച്ച് ഒരു പൊടി ഷുഗർ നമ്മൾ ചേർക്കണം. അതൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പൊടി ഷുഗർ. അങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ല ഡ്രൈ ഫ്രൈ പോലെ ആവും. ആ സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.